Hi friends, welcome to TJ Cafe. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സിമ്പിൾ ആൻഡ് ഈസി ആയിട്ട് മൈക്രോവേവിൽ എങ്ങനെ ഒരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാനായിട്ട് വെറും 20 മിനിറ്റ് മതി. ഭയങ്കര ഈസിയാണ് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഗ്രീൻ പീസ്, ക്യാരറ്റ്, പച്ചമുളക്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, ഞാനിപ്പോൾ ഇവിടെ വൈറ്റ് ഒണിയനാണ് എടുത്തിട്ടുള്ളത്, പിന്നെ സോൾട്ട്, പിന്നെ റെഡ് ചില്ലി പൗഡർ, ഞാനിത് കാശ്മീരി പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്, പിന്നെ ബിരിയാണി മസാല, പിന്നെ 1 ഗ്ലാസ് അരി, പിന്നെ സ്പൈസസ്, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പൈസസ് എല്ലാം യൂസ് ചെയ്യാം. പിന്നെ ബട്ടറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള ഒരു ബൗൾ വേണം എടുക്കാനായിട്ട്. അതിലോട്ട് 2 ക്യൂബ് ബട്ടർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ തക്കോലവും ഗ്രാമ്പൂ ഏലക്ക ഒക്കെ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ബിരിയാണിക്ക് നല്ലൊരു സ്മെല്ല് കിട്ടും. എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. പിന്നെ വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സോയാ ചങ്ക്സ് ഒക്കെ ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം ഒരു പുളിക്ക് വേണ്ടിയിട്ട് 1/2 കപ്പ് തൈരിട്ട് കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ തക്കാളി ആഡ് ചെയ്യാം. ഇതിന് ശേഷം പൊടികൾ ആഡ് ചെയ്യുക. റെഡ് ചില്ലി പൗഡറും 1 സ്പൂണ് ബിരിയാണി മസാലയും ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കൂട്ടത്തിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഈ ഇളക്കി കൊടുത്തിട്ടുള്ള ഈ മിക്സ്ചർ നമുക്ക് മൈക്രോവേവിൽ ഒരു 5 മിനിറ്റ് ഒന്ന് ഹീറ്റ് ചെയ്യാനായിട്ട് സെറ്റ് ചെയ്യാം. ആ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ബട്ടറൊക്കെ നല്ലപോലെ മെൽറ്റ് ആയിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് വെള്ളമൊക്കെ വെജിറ്റബിൾസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നല്ല ചൂടായിരിക്കും. ഒരു ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് വേണം അത് എടുക്കാനായിട്ട്. ഇപ്പം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുക. ഞാൻ 1 ഗ്ലാസ് അരിയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കാണിക്കുന്ന മഞ്ഞ കപ്പിലാണ് ഞാൻ അരി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. ആ സെയിം അളവിൽ തന്നെ ഉള്ള കപ്പിൽ വേണം 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഇളക്കിയിട്ട് മൈക്രോവേവിൽ അടുത്ത 5 മിനിറ്റ് നമുക്ക് ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പം ചെറുതായിട്ട് വെള്ളമെല്ലാം ഒന്ന് ചെറുതായിട്ട് ബോയിൽ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ആ 5 മിനിറ്റിന് ശേഷം. പിന്നെ അടുപ്പിച്ച് മൈക്രോവേവിൽ 20 മിനിറ്റ് വെക്കരുത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം ഇത് സെറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇത് വീണ്ടും ഞാൻ ഒന്നുകൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം അടുത്ത 5 മിനിറ്റിൽ വേണ്ടിയിട്ട് ഹീറ്റ് ചെയ്യുവാണ്. അടുത്ത ഒരു 5 മിനിറ്റിന് ശേഷം ഇപ്പം ചോറൊക്കെ ഒരു 50% വെന്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വെള്ളം കൂടെ ഉള്ളൂ പറ്റാനായിട്ട്, അതായത് വേകാനും കൂടെ. വെജിറ്റബിൾസ് ഒക്കെ ഓൾറെഡി വെന്തിട്ടുണ്ട്. ഇത് ലാസ്റ്റത്തെ 5 മിനിറ്റും കൂടെ ഞാൻ മൈക്രോവേവിൽ സെറ്റ് ചെയ്യാണ്.
ഇപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒനിയനും കാഷ്യൂവും റേസിൻസും പിന്നെ കൊറിയാൻഡറും മിൻറ്റ് ലീവ്സും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് അതിനുള്ള ക്ഷമയൊന്നും ഇല്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യുമായിരുന്നു. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്കും ഈ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണിത്. ഇതേപോലെ തന്നെ ഞാൻ മൈക്രോവേവിൽ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് റെസിപ്പീസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അതൊന്ന് കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി കാണണേ. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു ആൻഡ് ഗോഡ് ബ്ലെസ്.